ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സിദ്ധഭരണ റിവ്യൂയിലേക്ക് സ്വാഗതം. ഭാവന ഫോണിലൂടെ മുന്നോട് പറയുന്നു, ദേ നമ്മൾ ഇവിടെ ഇപ്പോൾ ഒരു തീപ്പെട്ടിക്കോൽ ഒരിച്ചു കഴിഞ്ഞു. അത് വീണെടുത്ത് കിടന്ന് ഇപ്പോൾ പുകഞ്ഞു തുടങ്ങി. ആ പുക തല്ലി അമർത്തണ്ട, പുകയട്ടെ, കത്തട്ടെ അങ്ങോട്ട്, മുന്നും പിന്നും നോക്കാതെ. ഇത് കേട്ട് ടെൻഷനോടുകൂടി മുന്നു പറയുന്നു, പക്ഷേ സിദ്ധു അങ്ങനെ എളുപ്പം സിദ്ധുവിനെ ഹാൻഡിൽ ചെയ്യാൻ പറ്റില്ല. ഇതുവരെ ഫോട്ടോയുടെ കാര്യം അറിഞ്ഞിട്ടില്ല, അറിയുമ്പോ ഇനി അന്വേഷണം തുടങ്ങും. ഇത് കേട്ട് ഭാവന ചോദിക്കുകയാണ്, അവൻ വന്നോ അവിടെ? അപ്പോൾ പുറത്തേക്ക് നോക്കിയിട്ട് മുന്നു പറയുന്നു, ഇല്ല. ഉടനെ ഭാവന പറയുകയാണ്, അതെ, നിന്റെ സ്വന്തം മെമ്മറി കാർഡിലല്ലോ ഫോട്ടോ എടുത്തിരിക്കുന്നത്, വേറെ കാർഡിലല്ലേ? അപ്പോൾ മുന്നു പറയുകയാണ്, അതെന്റെ ഫോണിലുണ്ട്, എടുത്തു മാറ്റാൻ നോക്കിയിട്ട് പറ്റുന്നില്ല. പക്ഷേ എന്തായാലും സിദ്ധു ഇതറിയും, ആ സോണി ഇല്ലേ സെക്രട്ടറി, അവള് പറഞ്ഞു കൊടുക്കും. ഇത് കേട്ട് ഭാവന ചോദിക്കുന്നു, സോണിയും അപർണയുമായിട്ട് എങ്ങനെയാ? ഉടനെ മുന്നു പറയുന്നു, കമ്പനിയാ. ഈ സമയത്ത് സുജാത ഭാവനയുടെ റൂമിലേക്ക് വരികയാണ്. ഫോണിലൂടെ ഉള്ള സംസാരം കേട്ട് സുജാത ഒളിച്ചു നിൽക്കുന്നു. ഭാവന മുന്നുവിനോട് പറയുന്നു, സിദ്ധുവുമായിട്ട് അവൾക്ക് വലിയ ബന്ധമല്ലേ? ഞാൻ ഉദ്ദേശിച്ചത് സോണിയുടെ കാര്യമാ സെക്രട്ടറി. ഞാൻ അറിഞ്ഞതേ സിദ്ധുവിന്റെ വലം കൈയാ സോണി എന്ന. ഈ സോണിയെ ഞാൻ അന്നേ വാച്ച് ചെയ്യുന്നുണ്ട്. അവളൊരു റിസപ്ഷൻ സ്റ്റാഫായിട്ട് വന്നതാ. സിദ്ധുവിന്റെ തോളെ തൂങ്ങി കുറച്ചുനാള് സ്റ്റിച്ചിങ് യൂണിറ്റിൽ നിന്നു. ഒന്നര വർഷം അക്കൗണ്ട്സിന്റെ ചാർജും ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് അവന്റെ പേഴ്സണൽ സെക്രട്ടറി ആക്കി. അടിക്കടി പ്രൊമോഷൻ അല്ലേ അവൾക്ക്. സോണി അറിയാത്ത ഒരു രഹസ്യവും സിദ്ധുവിനുണ്ടായിരിക്കില്ല. അവരെ തമ്മിൽ തെറ്റിക്കാൻ ഇനി സാധിക്കുമെന്നും തോന്നുന്നില്ല. ഇത് കേട്ട് സുജാത മനസ്സിൽ പറയുകയാണ്, സോണി അപ്പൊ അവളാണ് നായിക. അങ്ങനെ സുജാത എവിടെ ഒന്ന് പോകുന്നു. മുന്നു ഭാവനയോട് ചോദിക്കുന്നു, അല്ല ഞാനിപ്പോ എന്താ ചേച്ചി ചെയ്യേണ്ടത്? അപ്പോൾ ഭാവന പറയുന്നു, നീ അവിടെ സൈലന്റ് ആയിട്ട് നിൽക്ക്, അവിടെയുള്ള കാര്യങ്ങളൊക്കെ എവിടം വരെ പോകുമെന്ന് നമുക്ക് നോക്കാം, എന്നിട്ട് നമുക്ക് തീരുമാനിക്കാം ബാക്കി കാര്യങ്ങള്. ശരിയെന്ന് പറഞ്ഞ് മുന്നു ഫോൺ കട്ട് ചെയ്യുന്നു. പിന്നീട് കാണിക്കുന്നത് സിദ്ധു കാറിൽ സൊനാലി ഫാബ്സിലേക്ക് വരുന്നു. അകത്തേക്ക് വന്ന സിദ്ധുവിനെ കണ്ട് എല്ലാവരും ഗുഡ് മോർണിംഗ് പറയുന്നു. എല്ലാവരുടെയും മുഖത്ത് ഒരർത്ഥം വെച്ചുള്ള ചിരി ഉണ്ടായിരുന്നു. സോണി സിദ്ധുവിനോട് പറയുന്നു, ഗുഡ് മോർണിംഗ് സാർ. ഇത് കേട്ട് സിദ്ധു പറയുകയാണ്, യെസ് ഗുഡ് മോർണിംഗ് സോണി, അപർണ വന്നില്ലേ? ഉടനെ സോണി പറയുന്നു, വന്നിട്ടുണ്ട് സാർ. ഇത് കേട്ട് സിദ്ധു ചോദിക്കുകയാണ്, എന്നിട്ട് എവിടെ? അപ്പോൾ ബാൽക്കണിയിലേക്ക് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് സോണി പറയുന്നു, അവിടെയുണ്ട് സാർ. സിദ്ധു അപ്പൂനെ ശ്രദ്ധിക്കുന്നു. പെൻസിൽ കടിച്ചുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയാണ് അപ്പു. സിദ്ധു ഒരു നിമിഷം അപ്പൂനെ തന്നെ നോക്കി നിന്നിട്ട് അകത്തേക്ക് പോകുന്നു. തുടർന്ന് ലാപ്ടോപ്പിൽ വർക്ക് ചെയ്യാനായി തുടങ്ങുന്ന സിദ്ധു ഒന്ന് ആലോചിച്ചിട്ട് അപ്പൂന്റെ അരികിലേക്ക് വരുന്നു. പെൻസിൽ കടിച്ചുകൊണ്ട് നിൽക്കുന്ന അപ്പൂന്റെ മുന്നിലേക്ക് ഒരു പെൻ ഹോൾഡർ നിറയെ പെൻസിൽ നീട്ടുകയാണ് സിദ്ധു. സിദ്ധുവിനെ കണ്ട് ഞെട്ടി സിദ്ധുവിനെ തിരിഞ്ഞു നോക്കുകയാണ് അപ്പു. സിദ്ധു പറയുന്നു, ദാ ഇതും കൂടി കഴിച്ചോ. കഴിച്ചോ? പെൻസിൽ ചവച്ചു കഴിഞ്ഞെങ്കിലേ, ക്യാബിനിലേക്ക് വാ. അപ്പോൾ ടെൻഷനോടുകൂടി അപ്പു പറയുന്നു, സാർ നമ്മുടെ ഫോട്ടോ. ഇത് കേട്ട് സിദ്ധു ചോദിക്കുകയാണ്, ഫോട്ടോയോ? എന്ത് ഫോട്ടോ? എടോ താൻ പെൻസിൽ ചവച്ചു കഴിഞ്ഞെങ്കിലേ മീറ്റിംഗിന് പോകാൻ റെഡിയാകു. ഇത് കേട്ട് അപ്പു ചോദിക്കുകയാണ്, മീറ്റിംഗോ? അപ്പോൾ സിദ്ധു ചോദിക്കുന്നു, എന്താ ആ വാക്ക് കേട്ടിട്ടില്ലേ? ഉടനെ അപ്പു ചോദിക്കുകയാണ്, സാർ ദയവ് ചെയ്ത് എനിക്ക് പകരം മറ്റാരെങ്കിലും അതിൽ പങ്കെടുപ്പിക്കുമോ? അപ്പോൾ സിദ്ധു പറയുകയാണ്, എനിക്ക് ചീഫ് ഡിസൈനറുടെ പ്രസൻസ് ആണ് ആവശ്യം, മറ്റാരുടെയും അല്ല. ദേ ഇത് പിടിയെന്നും പറഞ്ഞ് ആ പെൻ ഹോൾഡർ അപ്പുവിന്റെ കയ്യിലേക്ക് കൊടുക്കുകയാണ് സിദ്ധു. തുടർന്ന് സിദ്ധു ചോദിക്കുന്നു, എന്തെങ്കിലും പ്രശ്നമുണ്ടോ? 10 മിനിറ്റിനുള്ളിൽ റെഡിയാകണം. അങ്ങനെ ദേഷ്യത്തോടുകൂടി സിദ്ധു അവിടെ നിന്ന് പോകുന്നു. അകത്തേക്ക് കയറി പോകുന്ന സിദ്ധുവിനെ എല്ലാവരും ശ്രദ്ധിക്കുന്നുണ്ട്. സിദ്ധു സോണിയോട് പറയുന്നു അകത്തേക്ക് വരാൻ. സോണി അപ്പൂനെ ഒന്ന് നോക്കിയിട്ട് അകത്തേക്ക് പോകുന്നു. ഈ സമയത്ത് ആ പെൻ ഹോൾഡറും പിടിച്ചുകൊണ്ട് അപ്പുവും അകത്തേക്ക് വരുന്നു. അപ്പൂനെ കണ്ട് മുന്നുവും ഉലഹന്നാനും ചിരിക്കുകയാണ്. അപ്പു അവരെ എല്ലാവരെയും ഒന്ന് നോക്കിയിട്ട് തന്റെ ചെയറിൽ വന്നിരിക്കുകയാണ്. സ്റ്റാഫുകളെല്ലാം തന്നെ ശ്രദ്ധിക്കുന്നത് കണ്ട് പാടുപെട്ടൊന്ന് ചിരിക്കുകയാണ് അപ്പു. മുന്നു ചോദിക്കുന്നു, മീറ്റിംഗിന് പോകാൻ ഡിസൈൻ റെഡിയാണോ? ഉടനെ അപ്പു പറയുകയാണ്, ആ റെഡിയാകും, എല്ലാം റെഡിയാകും. അങ്ങനെ ടെൻഷനോടുകൂടി ഇരിക്കുകയാണ് അപ്പു. അതിനുശേഷം കാണിക്കുന്നത് ചേട്ടത്തിന്ന് വിളിച്ചുകൊണ്ട് സുജാത മഞ്ജുന്റെ റൂമിലേക്ക് ഓടി വന്ന് വാതിലടയ്ക്കുന്നു. സുജാത പറയുന്നു, ചേട്ടത്തി കിട്ടി, ചേട്ടത്തി കിട്ടി, ആടിനെ കിട്ടി. ഇത് കേട്ട് സംശയത്തോടുകൂടി മഞ്ജു ചോദിക്കുകയാണ്, ആരെ കിട്ടിയെന്ന്? ഉടനെ സുജാത പറയുന്നു, സോണി, സിദ്ധുവിന്റെ ലൈന്റെ പേര് സോണി, നമ്മുടെ സിദ്ധുവിന്റെ സെക്രട്ടറി. ഉടനെ മഞ്ജു ചോദിക്കുകയാണ്, സുജാതക്ക് ഈ ന്യൂസ് എവിടുന്ന് കിട്ടി, ആര് പറഞ്ഞു? അപ്പോൾ സുജാത പറയുന്നു, ഞാൻ കഷ്ടപ്പെട്ട് കണ്ടുപിടിച്ചതാ, ചേട്ടത്തി അനിയത്തിയും കൂടി ഫോണിലൂടെ സംസാരിക്കുന്നത് ഞാൻ എന്റെ ഈ ചെവി കൊണ്ട് കേട്ടതാ. സിദ്ധുവിന്റെ ലൈൻ സോണി, സിദ്ധുവിന്റെ സെക്രട്ടറി. ചേട്ടത്തിക്ക് അറിയാമോ? ചേട്ടത്തി കണ്ടിട്ടുണ്ടോ? അപ്പോഴൊന്ന് ആലോചിച്ചിട്ട് മഞ്ജു പറയുന്നു, സോണി ഒരു ഫംഗ്ഷനിലെന്തോ ഞാൻ കണ്ടിട്ടുണ്ട്, സെക്രട്ടറി ആണെന്നും പറഞ്ഞ് അവൻ പരിചയപ്പെടുത്തി തന്നു. ഇത് കേട്ട് സുജാത ചോദിക്കുന്നു, അപ്പൊ കാണാൻ എങ്ങനെയുണ്ട്? ഉടനെ മഞ്ജു പറയുന്നു, അത് ഞാൻ ശ്രദ്ധിച്ചില്ല. അപ്പോൾ സുജാത പറയുകയാണ്, സുന്ദരേട്ടൻ പറഞ്ഞത് ഓഫീസിലെ എല്ലാം നല്ല പെമ്പിള്ളാരാണെന്ന, എന്തായാലും ഇവൻ നല്ലതല്ലേ സെലക്ട് ചെയ്യൂ. ഇത് കേട്ട് ഒന്ന് ചിരിച്ചിട്ട് മഞ്ജു ചോദിക്കുകയാണ്, അവനോടൊന്ന് ചോദിച്ചിട്ട് ഉറപ്പിക്കുന്നതല്ലേ നല്ലത്? അപ്പോൾ സുജാത പറയുന്നു, ഇതിലിനി എന്തുറപ്പിക്കാനാ? സുന്ദരേട്ടനും ഞാനും കൂടി പോയി രഹസ്യമായി ഒന്ന് കാണുന്നുണ്ട്, കുടുംബവും സാമ്പത്തിക സ്ഥിതിയും ഒക്കെ ഒന്ന് പഠിക്കുന്നു. പിന്നെ പ്രധാനമായിട്ടുള്ളത് നമ്മുടെ കാസ്റ്റിൽ പെട്ടതാണോ അല്ലയോ എന്നുള്ളതാ. പേര്
കേട്ടിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നിൽക്കുന്നു സോണി. സോണി സദാശിവൻ, സോണി സുകുമാരൻ, പിന്നെ സോണി സക്കറിയ. ഏയ്, അതൊന്നും ആയിരിക്കില്ല, സോണി. എന്തായാലും സോണിയ. അപ്പോൾ മഞ്ജു പറയുകയാണ്, എന്തായാലും ആ കുട്ടിയെ ഒന്ന് കണ്ട് സംസാരിക്കണം. അപ്പോൾ സുജാത ചോദിക്കുകയാണ്, ഞാൻ വിളിച്ചോണ്ട് വരണോ ചേട്ടത്തി? ഇത് കേട്ട് മഞ്ജു പറയുന്നു, വേണ്ട വേണ്ട, ഞാൻ വിളിച്ചോളാം. ഉടനെ സുജാത പറയുകയാണ്, എന്നാ പിന്നെ വെച്ച് താമസിപ്പിക്കണ്ട, ഇന്ന് തന്നെ വിളിച്ചോണം. ഇത് കേട്ട് ചിരിച്ചുകൊണ്ട് മഞ്ജു പറയുന്നു, ഞാൻ വിളിച്ചോളാം, ഏട്ടത്തി അങ്ങോട്ട് ചെല്ല്, ഇതൊക്കെ ഞാൻ ചെയ്തോളാം. അങ്ങനെ മഞ്ജു അവിടെ നിന്ന് പോകുന്നു. ബെഡ്ഷീറ്റ് വിരിച്ചുകൊണ്ട് സുജാത പറയുകയാണ്, എടാ കള്ള കാമുക, ഞാൻ കണ്ടുപിടിക്കത്തില്ല എന്ന് വിചാരിച്ചു അല്ലേ? ഈ സുജാത എന്തെങ്കിലും കണ്ടുപിടിക്കണമെന്ന് വെച്ചാൽ കണ്ടുപിടിച്ചിട്ടേ നിൽക്കൂ മോനെ. പിന്നീട് കാണിക്കുന്നത് തലയിൽ കൈവച്ച് ടെൻഷനോടുകൂടി ഇരിക്കുന്ന അപ്പൂനെയാണ്. മുന്നു അപ്പൂനെ ശ്രദ്ധിക്കുന്നുണ്ട്. അപ്പു ഇടയ്ക്കിടയ്ക്ക് തിരിഞ്ഞ് ക്യാബിനിലേക്ക് നോക്കുന്നു. എന്നിട്ട് തന്റെ ഫോണും എടുത്ത് ക്യാബിനിലേക്ക് പോകാൻ തുടങ്ങുന്ന അപ്പൂനോട് മുന്നു ചോദിക്കുകയാണ്, ഡിസൈൻ ഫയൽസ് എടുക്കുന്നില്ലേ? ഇല്ലാന്നും പറഞ്ഞ് അപ്പു ക്യാബിനിലേക്ക് പോകുന്നു. മുന്നു ചിരിച്ചുകൊണ്ട് ഉലഹന്നാനെ നോക്കുന്നു. തുടർന്ന് സിദ്ധു സോണിയോട് പറയുന്നു, സി, ലോട്ടസ് ഗ്രൂപ്പിന്റെ ഓർഡറുമായി ബന്ധപ്പെട്ട് എല്ലാ വിവരങ്ങളും ഈ ഫയലിലുണ്ട്. സോണി ഒന്ന് മനസ്സിലാക്കിയിട്ട് ഡിസൈനേഴ്സിന് പറഞ്ഞു കൊടുക്കണം. ആ ഫയൽ വാങ്ങിച്ചിട്ട് സോണി പറയുന്നു, ഓക്കെ സാർ. അപ്പോൾ സിദ്ധു പറയുകയാണ്, എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ എന്നോട് ചോദിച്ച് ക്ലിയർ ചെയ്യണം. ഈ സമയത്ത് അപ്പു അവിടേക്ക് വരുന്നു. സിദ്ധു സോണിയോട് ചോദിക്കുന്നു, എന്തുപറ്റി സോണി, തന്റെ മനസ്സ് ഇവിടെയൊന്നും അല്ലേ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ? അപ്പോൾ ടെൻഷനോടുകൂടി സോണി പറയുന്നു, ഇല്ല സാർ. തുടർന്ന് അപ്പു സിദ്ധുവിനോട് പറയുന്നു, എക്സ്ക്യൂസ് മീ സാർ, എനിക്ക് അകത്തേക്ക് വരാമോ സാർ? ഇത് കേട്ട് സിദ്ധു ചോദിക്കുകയാണ്, നിങ്ങളുടെ സമയത്തിനാണോ ഞാൻ മീറ്റിംഗ് അറ്റൻഡ് ചെയ്യേണ്ടത്? ഇപ്പൊ തന്നെ വളരെ ലേറ്റ് ആയല്ലോ, താൻ അവിടെ എന്ത് ചെയ്യുകയായിരുന്നു? ഉടനെ അപ്പു പറയുന്നു, സാർ മീറ്റിംഗ് അല്ല സാർ, അതിനും വലിയ വിഷയം വേറെയുണ്ട്, വളരെ പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം. ഇത് കേട്ട് സിദ്ധു ചോദിക്കുകയാണ്, ഓഫീസിൽ മറ്റെന്ത് വിഷയം? എനിക്ക് ഏറ്റവും ഇമ്പോർട്ടൻസ് ഇവിടുത്തെ കാര്യങ്ങളാ. ഈ സമയത്ത് സോണി പറയുകയാണ്, സാർ ഞാൻ എന്നാൽ സീറ്റിലേക്ക്. ഉടനെ സിദ്ധു പറയുന്നു, ഇരിക്ക്. ഇത് കേട്ട് അപ്പു പറയുകയാണ്, സാർ സോണി പൊയ്ക്കോട്ടെ സാർ, എനിക്ക് സാറിനോട് പേഴ്സണൽ ആയിട്ടാ സംസാരിക്കാനുള്ളത്. ഇത് കേട്ട് സിദ്ധു പറയുന്നു, സോണി എന്റെ സെക്രട്ടറിയാ, അയാൾ അറിയാത്ത വിഷയങ്ങളൊന്നും ഇവിടെ എന്നോട് പറയണമെന്നില്ല. ഉടനെ അപ്പു പറയുകയാണ്, സാർ സോണി ഇതൊക്കെ അറിഞ്ഞു കഴിഞ്ഞതാണ് സാർ. ഉടനെ സോണി അവിടെ നിന്ന് എഴുന്നേറ്റിട്ട് പറയുന്നു, സാർ ഞാൻ പോവാ സാർ. അപ്പോൾ സിദ്ധു പറയുകയാണ്, നോ, അവിടെ നിൽക്ക്, താൻ പറയേ. ഇത് കേട്ട് അപ്പു പറയുകയാണ്, അത് പറയാനുള്ളതല്ല സാർ, സാർ കാണേണ്ടതാ. ഉടനെ ദേഷ്യത്തോടു കൂടി സിദ്ധു പറയുകയാണ്, എന്തിനാ ഇത്ര സസ്പെൻസ്, കാര്യം പറഞ്ഞൂടെ, വാട്ട് ദ ഹെൽ. ഇത് കേട്ട് അപ്പു പറയുകയാണ്, അത് തന്നെയാണ് സാർ കൃത്യമായിട്ടുള്ള പ്രശ്നം, ഹെൽ, നരകം. സാർ ഇതൊന്ന് കണ്ടു നോക്ക്. അങ്ങനെ തന്റെ ഫോണിൽ ആ ഫോട്ടോ സിദ്ധുവിനെ കാണിക്കുകയാണ് അപ്പു. ഫോട്ടോ കണ്ട് ടെൻഷനോടുകൂടി സിദ്ധു അപ്പുവിനെ നോക്കുന്നു. തുടർന്ന് അപ്പു ചോദിക്കുന്നു, ഇപ്പൊ എന്ത് പറയുന്നു, മീറ്റിംഗ് ആണോ അതോ ഈ ഫോട്ടോയാണോ ഇമ്പോർട്ടന്റ്? പറയണം സാർ. സിദ്ധു സോണിയെ നോക്കുന്നു. സോണി കുനിങ്ങി നിൽക്കുന്നു. ഇത് കണ്ട് അപ്പു പറയുകയാണ്, സോണിയെ നോക്കണ്ട, ഇവിടെ എല്ലാവരും ഫോട്ടോ കണ്ടു കഴിഞ്ഞു. രാവിലെ ഈ ഓഫീസില് ഇത് തന്നെയായിരുന്നു സാർ ചർച്ച. ഇത് കേട്ട് സിദ്ധു ചോദിക്കുകയാണ്, താൻ എല്ലാവരുടെയും മുമ്പില് ഇത് പ്രദർശിപ്പിച്ചോ? ഉടനെ അപ്പു പറയുകയാണ്, ഞാൻ വരുന്നതിന് മുമ്പ് തന്നെ എല്ലാവർക്കും ഈ ഫോട്ടോ കിട്ടി സാർ, എനിക്ക് ഇവിടെ വന്നതിന് ശേഷമാ കിട്ടിയത്. ഇത് കേട്ട് ടെൻഷനോടുകൂടി ഇരിക്കുകയാണ് സിദ്ധു. തുടർന്ന് സിദ്ധു ദേഷ്യത്തോടുകൂടി സോണിയോട് ചോദിക്കുന്നു, എന്നിട്ട് സോണി എന്നോട് എന്തുകൊണ്ട് ഈ വിവരം അറിയിച്ചില്ല? അപ്പോഴൊന്ന് പതറി സോണി പറയുന്നു, അത് സാർ. ഉടനെ ദേഷ്യത്തോടുകൂടി സിദ്ധു പറയുകയാണ്, ബട്ട് യു. ഇത് കേട്ട് അപ്പു പറയുകയാണ്, അതെ സാർ, ഇത് തന്നെയാണ് സോണി പറയാത്തത്. സാർ ഇങ്ങനെ ഒച്ച വെച്ച് റിയാക്ട് ചെയ്യുമെന്ന് ആർക്കാ അറിയാത്തത്? സാർ ഇപ്പൊ ഒരു കാര്യം മറക്കണ്ട, ഈ ഓഫീസിൽ ഇരിക്കുന്നവരെല്ലാവരും ഇങ്ങോട്ട് ചെവി വട്ടം പിടിച്ചിരിക്കുകയായിരിക്കും. ഉടനെ സിദ്ധു ചോദിക്കുകയാണ്, ആരാ ഈ ഫോട്ടോ എടുത്തത്? അപ്പോഴപ്പു പറയുന്നു, അതല്ലല്ലോ സാർ ഇപ്പൊ ഇവിടുത്തെ വിഷയം, ഇനിയിപ്പം ഞാനാണെന്ന് വിചാരിച്ചോ? അത് അറിഞ്ഞിട്ട് എന്തിനാ? ഉടനെ സോണി പറയുന്നു, സാർ നമ്മുടെ സൊനാലി വെൽഫെയർ ഗ്രൂപ്പിലാണ് ഫോട്ടോ വന്നത്. ഇത് കേട്ട് ടെൻഷനോടുകൂടി സിദ്ധു ചോദിക്കുകയാണ്, നമ്മുടെ ഗ്രൂപ്പിലോ? ഇത് കേട്ട് സോണി പറയുന്നു, അതെ സാർ. ആരാ ഫോട്ടോ എടുത്തെന്നോ ആരാ പോസ്റ്റ് ചെയ്തെന്നോ അറിയില്ല സാർ. ഇത് കേട്ട് സിദ്ധു ടെൻഷനോടുകൂടി ആലോചിച്ചു നിൽക്കുന്നു. വെള്ളം കുടിക്കാൻ തുടങ്ങുന്ന സിദ്ധുവിനോട് അപ്പു പറയുകയാണ്, സാർ എന്തെങ്കിലും ഒന്ന് പറയണം സാർ. ഉടനെ സിദ്ധു പറയുന്നു, ഇനി ഞാൻ എന്ത് പറയാൻ, ഇവിടെ എല്ലാവരും ആവശ്യത്തിനും അനാവശ്യത്തിനും എല്ലാം സംസാരിച്ചു കഴിഞ്ഞു. എനിക്കിത് വളരെ ഗൗരവമുള്ള കാര്യമാ, എന്റെ ഇമേജിനെ എന്റെ റെപ്യൂട്ടേഷനെ ബാധിക്കുന്ന കാര്യമാ. ഇത് കേട്ട് അപ്പു പറയുകയാണ്, അത് കൊള്ളാം. സാറിന്റെ ഇമേജ്, സാറിന്റെ പ്രതിച്ഛായ, സാറിന്റെ റെപ്യൂട്ടേഷൻ, അംഗീകാരം. സാർ ആ ഫോട്ടോയിൽ ഒരാളും കൂടി ഉണ്ട്, ഒരു പെൺകുട്ടി. എനിക്ക് ഈ പറഞ്ഞ ഇമേജും റെപ്യൂട്ടേഷനും ഒന്നും ഇല്ലേ സാർ. സാറ് വരുന്നതിന് മുമ്പ് ഇവരെല്ലാവരും എന്നെ ചോദ്യം ചെയ്യുകയായിരുന്നു, ഏതോ കുഴപ്പത്തിൽപ്പെട്ട പെൺകുട്ടിയാണെന്നുള്ള രീതിയിൽ. അതിന് സാറിന് പ്രോബ്ലം ഒന്നും ഇല്ലേ? ഉടനെ സിദ്ധു പറയുകയാണ്, ഇമാതിരി വിഷയങ്ങളുടെ പേരില് എന്റെ സ്റ്റാഫുകൾ എന്നെ ഇതുവരെ പരിഹസിച്ചിട്ടില്ല, വിരൽ ചൂണ്ടിയിട്ടില്ല, അടക്കം പറഞ്ഞിട്ടില്ല, അതിനുള്ള അവസരം ഞാൻ ഉണ്ടാക്കി കൊടുത്തിട്ടില്ല. പക്ഷെ ഇപ്പോൾ എന്ത് നാണക്കേടാണിത്? സോണി ആരാ ഈ ഫോട്ടോ എടുത്തെന്നും എല്ലാവർക്കും അയച്ചെന്നും എനിക്കറിയണം. എന്താ ഒന്നും മിണ്ടാതെ നിൽക്കുന്നത്? ഇത് കേട്ട് സംശയത്തോടുകൂടി സോണി ചോദിക്കുകയാണ്, സാർ ഇത് ഫോട്ടോ അല്ല, നിങ്ങൾ രണ്ടുപേരും കൂടി ഉള്ള ഫോട്ടോ. ഇത് കേട്ട് സിദ്ധു പറയുന്നു, ഓ മനസ്സിലായി, ഇങ്ങനെ ഒരു ഫോട്ടോ എടുക്കണമെങ്കിൽ അതിന് ഇതുപോലെ ഒരു സിറ്റുവേഷൻ
സിറ്റുവേഷൻ ഉണ്ടാകണമെന്നല്ലേ? അതല്ലേ തന്റെ സംശയം? പറയാം. കഴിഞ്ഞ കുറെ ദിവസമായിട്ട് ഈ അപർണ വളരെ ഡിപ്രസ്ഡ് ആയിരുന്നു. ജോലിയിൽ ശ്രദ്ധിക്കാൻ കഴിയാത്ത രീതിയിൽ ഡിസ്റ്റർബ്ഡ് ആയിരുന്നു. അയാളെ തിരിച്ച് ശാന്തമായ അവസ്ഥയിലേക്ക് കൊണ്ടുവരേണ്ടത് എന്റെ ആവശ്യമായിരുന്നു. സൊനാലിയിലെ സ്റ്റാഫിന്റെ കാര്യത്തിലെ ശ്രദ്ധിക്കേണ്ടത് എന്റെ ആവശ്യമായിരുന്നു. അങ്ങനെ അയാളെ ഹെൽപ്പ് ചെയ്യണമെന്ന് വിചാരിച്ചു. പ്രശ്നം എന്താണെന്ന് ചോദിച്ചു. ഉറക്ക പൊട്ടിക്കരഞ്ഞുകൊണ്ട് അപർണ ആ വീർപ്പുമുട്ടലിൽ നിന്ന് പുറത്തേക്ക് വന്നു. ഒടുവിൽ ആ മനസ്സിലെ ഭാരം ഒഴിഞ്ഞു. ആ നിമിഷത്തില് ഒരാശ്വാസത്തിന് വേണ്ടി അപർണ ഒന്ന് ചേർന്ന് നിന്നു. അതാണ് അവിടെ സംഭവിച്ചത്. ഇത് കേട്ട് സോണി പറയുന്നു, എനിക്ക് മനസ്സിലാകുന്നുണ്ട് സാർ. ഉടനെ സിദ്ധു പറയുകയാണ്, എങ്കിൽ ബാക്കിയുള്ളവർക്കും കൂടി പോയി ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്ക്. ഇത് കേട്ട് സോണി പറയുകയാണ്, പക്ഷേ സാർ മറ്റുള്ളവരൊക്കെ വേറെ രീതിയിൽ അല്ലേ അപർണ? ഇത് കേട്ട് അപ്പു പറയുകയാണ്, എന്നോട് എന്തിനാ ചോദിക്കുന്നത്? മനസ്സിലാക്കേണ്ടതും മനസ്സിലാകാത്തവർക്ക് മനസ്സിലാക്കി കൊടുക്കേണ്ടതും ഞാനല്ല, ഈ MD സാറാ. അദ്ദേഹം ആ സുപ്പീരിയർ. എന്താ സംഭവിച്ചതെന്ന് സാറ് തന്നെ അങ്ങ് പറഞ്ഞു മനസ്സിലാക്കി കൊടുക്ക്. സാറിന്റെ ഡ്യൂട്ടിയാണത്. ഇത് കേട്ട് സിദ്ധു പറയുകയാണ്, എന്നെ കുറിച്ച് എന്റെ ഓഫീസ് സ്റ്റാഫുകൾ മോശമായി സംസാരിക്കുന്നത് തനിക്ക് വിഷയമല്ല. അപ്പോഴപ്പു പറയുന്നു, സാർ എപ്പോഴുമേ സാറിന്റെ കാര്യം മാത്രമാ ആലോചിക്കുന്നത്. സ്വന്തം ഇമേജ്, സ്ഥാനം, സൽപ്പേര്, ഇത്രയും സ്വാർത്ഥതയൊന്നും പാടില്ല. ഇത് കേട്ട് ദേഷ്യത്തോടു കൂടി സിദ്ധു പറയുന്നു, സ്റ്റോപ്പ് ഇറ്റ്. അപ്പോഴപ്പു ചോദിക്കുകയാണ്, ഞാൻ എന്തിനും മിണ്ടാതിരിക്കണം? ആ ഫോട്ടോയില് ഞാനും ഉള്ള സ്ഥിതിക്ക് അത് എന്റെ അഭിമാനത്തിന്റെ പ്രശ്നമാ. അപ്പോൾ സിദ്ധു പറയുന്നു, അപ്പൊ താനാണ് ശരി, താൻ മാത്രമാണ് ശരി. ഉടനെ അപ്പു പറയുകയാണ്, അതെ, പക്ഷേ സാറിനെ പോലെ ഞാൻ മാത്രമാണ് ശരിയെന്നൊന്നും ഞാൻ വിശ്വസിക്കുന്നില്ല. ഇത് കേട്ട് ദേഷ്യത്തോടുകൂടി അപ്പുവിന് നേരെ വിരൽ ചൂണ്ടിക്കൊണ്ട് സിദ്ധു പറയുന്നു, ദേ. ഇത് കേട്ട് അപ്പു പറയുകയാണ്, പറയണം സാറ് പറയണം, ഷൗട്ട് ചെയ് സാർ. ഇത് കേട്ട് ഒന്നും മിണ്ടാതെ സിദ്ധു തിരിഞ്ഞു നിൽക്കുന്നു. സിദ്ധുവും അപ്പുവും ആലോചിച്ച് വിഷമിച്ച് നിൽക്കുന്നു. ഈ സമയത്ത് സോണിയുടെ ഫോണിലേക്ക് ഒരു കോള് വരികയാണ്. കോൾ അറ്റൻഡ് ചെയ്ത സോണി ചോദിക്കുന്നു, അത് കൺഫേം ആണോ? ഓക്കെ സാർ, ഞാൻ പറഞ്ഞേക്കാം. തുടർന്ന് സോണി സിദ്ധുവിനോട് പറയുന്നു, സാർ ലോട്ടസിന്റെ ഓഫീസിൽ നിന്നാ വിളിച്ചത്, നാളത്തെ മീറ്റിംഗിന്റെ കാര്യം പറയാൻ വേണ്ടിട്ട്. അത് കൺഫേം ആണ് സാർ, പക്ഷേ നമ്മുടെ ഡിസൈൻസ് ഒന്നും ഇതുവരെ കൺഫേം ആയിട്ടില്ല. സാർ ഇതൊരു ഓഫീസ് ആണെന്നും മറ്റുള്ളവരെല്ലാം ശ്രദ്ധിക്കുന്നുണ്ടെന്നും രണ്ടുപേരും മറക്കുക. സംഭവിക്കേണ്ടതെല്ലാം സംഭവിച്ചു. ഇനി ഇപ്പൊ ഇങ്ങനെ തർക്കിച്ചിട്ട് കാര്യമില്ല. ആലോചിച്ച് പ്രശ്നം പരിഹരിക്കാൻ എന്താണെന്ന് വെച്ചാൽ രണ്ടുപേരും നോക്ക്. അങ്ങനെ സോണി അവിടെ ഒന്ന് പോകുന്നു. തുടർന്ന് ഞാനെന്നും പറഞ്ഞ് സിദ്ധുവും അപ്പുവും ഒരേ സമയം തിരിഞ്ഞു മുഖത്തോട് മുഖം നോക്കുകയാണ്. അപ്പോ ഒന്നും മിണ്ടാതെ അവിടെ ഒന്ന് പോകുന്നു. സിദ്ധു ടെൻഷനോടുകൂടി ആലോചിച്ച് നിൽക്കുന്നു. അതിനുശേഷം കാണിക്കുന്നത് സ്കൂട്ടറിൽ വീട്ടിലേക്ക് വരുന്ന അപ്പൂനെയാണ്. അപ്പൂനെ കണ്ട് ഫോണും പിടിച്ചോണ്ട് നിൽക്കുന്ന കാഞ്ചു പറയുകയാണ്, ചേച്ചിയെ എന്തായാലും കൊള്ളാം. ഇത് കേട്ട് അപ്പു ചോദിക്കുന്നു, എന്താടി? അപ്പോൾ കാഞ്ചു പറയുന്നു, ഇന്നേ എന്റെ ഫോണിലേക്ക് ഒരു ഫോട്ടോ വന്നു. ഇത് കേട്ട് ടെൻഷനോടുകൂടി അപ്പു കാഞ്ചുവിനെ നോക്കുന്നു. കാഞ്ചു പറയുന്നു, ഇതൊന്നും ആരും അറിയില്ലെന്നാണോ വിചാരിച്ചത്? ചില കാര്യങ്ങളെ എത്ര രഹസ്യമായിട്ട് വെച്ചാലും അറിയേണ്ടവര് അതറിഞ്ഞിരിക്കും. അങ്ങനെ കാഞ്ചു അവിടെ ഒന്ന് പോകുന്നു. കാഞ്ചു ഒന്നും വിളിച്ച് ടെൻഷനോടുകൂടി കാഞ്ചുവിന്റെ പിന്നാലെ ചെല്ലുകയാണ് അപ്പു. കാഞ്ചു തിരിഞ്ഞു നിന്ന് ചിരിച്ചുകൊണ്ട് പറയുന്നു, കൊള്ളാം കൊള്ളാം ആമി, ദേ ആളിങ്ങെത്തി. ഇത് കേട്ട് അപ്പു പറയുകയാണ്, എടി നിക്ക്, നീ അത് എന്നെ ഒന്ന് കാണിക്ക ആദ്യം, ആ ഫോട്ടോ ഒന്ന് കാണിക്കിടി. ഉടനെ കാഞ്ചു പറയുകയാണ്, ഞാനേ ഫാമിലി ഗ്രൂപ്പിലെല്ലാം ഷെയർ ചെയ്യും. ഈ സമയത്ത് അവിടേക്ക് വരുന്ന ആമി പറയുകയാണ്, ഞാൻ കണ്ടു. ഇത് കേട്ട് അപ്പു പറയുന്നു, ആമി അത് നിങ്ങൾ വിചാരിക്കുന്നത് പോലെ അല്ല ആമി. ഉടനെ ആമി പറയുകയാണ്, വിചാരിക്കാതെ ഇങ്ങനെ ഒരു ഫോട്ടോ ഒന്നും വരത്തില്ലല്ലോ. അങ്ങനെ ആമി അകത്തേക്ക് പോകുന്നു. ഫോണിൽ നോക്കിക്കൊണ്ട് കാഞ്ചു പറയുന്നു, കൊള്ളാലോ, അടിപൊളി, സ്മാർട്ട് ആയിട്ടുണ്ട്, സൂപ്പർ, അടിപൊളി, എനിക്ക് വയ്യ. ഇതെല്ലാം കേട്ട് വിഷമത്തോടുകൂടി റൂമിലേക്ക് പോകുന്ന അപ്പുവിനെ കാണിച്ച് ഇന്നത്തെ എപ്പിസോഡ് അവസാനിച്ചു. താങ്ക് യു ഫോർ വാച്ചിങ്. പ്ലീസ് സബ്സ്ക്രൈബ്, ലൈക്ക് ആൻഡ് ഷെയർ മൈ ചാനൽ.